العربية السعودية أدبولتن شيخ صالح الفوزان سعودي بنتي سفاي ولي بنتي سفاي لأنغماية وكتي أدهم برجد فقد اطلعت ولا نسخة من منهج جمعية تراث الإسلامي للدعوة والتوجيه فوجدته منهجا صحيحا أدو يعني منهج وايج نوكي أدو صحيحا يا منهج آنن ينكو منسل آيتو يتمشى مع الكتاب والسنة وما تحتاجه اللمة كتاب نودم سنة نودم وقم سنجري كنداني ده مسلم أمتنا آبسهم لدانه فجزا الله القائم على هذه الجمعية خير الجزاء എന്നിട്ട് ഈ ജംഇയത്തിന് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ മസ്ജിദ് ജാമിയ ഇസ്ലാമിയ മദീനത്തുൻ നബവിയ അവിടുത്തെ ഷെയ്ഖ് ആയിരുന്ന ഫളീലത്ത് ഷെയ്ഖ് സാലി ഇബ്നു അബ്ദുള്ള അൽ അബൂദ് അദ്ദേഹത്തിനും ഈ മൻഹജ് അവർ സമർപ്പിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന് മുലാഹലാത്തുകൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ പുറത്തിറക്കിയിട്ടുള്ള ഈ മാർഗരേഖ മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ജംഇയത്തിയ ഉത്രാസുമായി പതിറ്റാണ്ടുകളുടെ ബന്ധമാണ് നമുക്കുള്ളത്. നമ്മുടെ കുറേ പള്ളികളും സ്ഥാപനങ്ങളും അതിനുവേണ്ട സഹായങ്ങളും ഒക്കെ തരുന്നതിൽ പങ്കുവഹിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുതാര്യമായ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളിൽ വളരെ സുതാര്യമായ നല്ല നിലപാടുകളുള്ള ഒരു സംഘടനയാണ് ഇസ്ലാഹി പ്രസ്ഥാനം. അത് സമ്പത്ത് സ്വീകരിക്കുന്നതിലും കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ഒക്കെ ഈ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾക്കനുസരിച്ച് ഇവിടുത്തെ ഓഡിറ്റും അക്കൗണ്ടും എല്ലാം സൂക്ഷിച്ചുകൊണ്ടുള്ള രീതിയിൽ അങ്ങനെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളിൽപ്പെട്ട ഒരു സംഘടനയാണ് യഥാർത്ഥ ജംഇയത്ത് തുറാസിൽ ഇസ്ലാമി എന്ന് പറയുന്നത്. ആ സംഘടന നമ്മളെപ്പോലെ തന്നെ സലഫി ആശയം സംഘടിതമായി പ്രബോധനം ചെയ്തുകൊണ്ട് കുവൈത്തിൽ നിലനിൽക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. ചെറിയതെങ്കിലും അഞ്ചാമത്തെ കാര്യം അൽ മൗഖിഫു മിനൽ അമലിൽ ജമാഇ, സംഘടിതമായ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ നിലപാട്. മിനൽ ഉസൂലിൽ ഹാമത്തിൽ എത്തി അക്കദത്തി അശ്ശരിയ വഹസാലിയൽ ഖുർആൻ الاعتصام بحبل الله والتعاون على البر والتقوى كما قال تعالى واعتصموا بحبل الله جميعا ولا تفرقوا. ഈ ശരീഅത്ത് ഊന്നി പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഉസൂലുകളിൽ പെട്ടതാണ്, ഖുർആൻ പ്രേരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. അല്ലാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, ബിർറിലും തഖ്വയിലും പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം സഹായിക്കുക എന്നത്, അതാണ് واعتصموا بحبل الله جميعا ولا تفرقوا എന്ന ആയത്തിന്റെ താൽപര്യം. وتعاونوا على البر والتقوى എന്നതും പിന്നീട് ഹദീസുകളും മറ്റുമൊക്കെ എടുത്തുകൊടുത്ത് അവർ ഈ കാര്യം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് ജംഇയത്ത് തുറാസിൻ്റെ ആളുകൾ തയ്യാറാക്കി എന്നതല്ല ഇതിൻ്റെ പ്രത്യേകത. ഈ പറഞ്ഞ പണ്ഡിതന്മാർക്ക് ഇത് സമർപ്പിച്ചിട്ട് അവർ അംഗീകരിച്ചു എന്നതാണ്. അതാണ് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ മുഖവര വായിക്കാൻ കാരണം. വനറ അന്നൽ അമലൽ ജമാഇയ ഫി ഉമൂരി ദഅവതി ഇലല്ലാഹി തആല അൻഫഉ അഫ്ളൽ മിനൽ അമലിൽ ഫർദി. അതുകൊണ്ട് തന്നെ ദഅവ അല്ലാഹുവിലേക്കുള്ള ക്ഷണിക്കുക എന്ന കാര്യത്തിൽ സംഘടിതമായി പ്രവർത്തിക്കുക എന്നത് വളരെ ഉപകാരപ്രദമാണ്, വളരെ ശ്രേഷ്ഠമാണ് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിനേക്കാൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സംബന്ധിച്ച് സംസാരിച്ചു വരികയാണ്. ഈ പുസ്തകത്തിന്റെ 40-ാമത്തെ പേജിൽ അവർ പറയുന്നു വഅലൈഹി ഫൈനനാ നറ അന്ന ഇഖാമത്ത ജമാഅത്തിൻ ഔ ജംഇയത്തിൻ ദഅവിയ ഫീ കുല്ലി ബലദിൻ ലിനശ്രി ദീനി സാഫി. ശരിയായ കലർപ്പില്ലാത്ത ഇസ്ലാമതം പ്രബോധനം ചെയ്യുന്നതിനു വേണ്ടി എല്ലാ നാട്ടിലും ദഅവ സംഘടനകൾ അതുപോലെ തന്നെ ദഅവ സംഘങ്ങൾ സ്ഥാപിക്കുക എന്ന് സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ ഫീകുൽ നശ്രി ദീനി സാഫി വ തൗദീഹി അഖീദത്തി അഹ്ലു സുന്നത്ത് വൽ ജമാഅ, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ വെളിവാക്കുന്നതിനു വേണ്ടും, വ മുഹാറബത്തിൽ ബിദഅി ബിദഅത്തുകളോട് പോരാടുന്നതിനു വേണ്ടിയും, വ തർബിയത്തി ശബാബി അലാ ലൗഹി ആദിൽ അഖീ വഫ്ഖൽ കിതാബി വ സുന്ന, കിതാബിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ കാലഘട്ടത്തിൽ യുവാക്കളെ ട്രെയിൻ ചെയ്തെടുക്കുന്നു വളർത്തിക്കൊണ്ടുവരുന്നതിനു വേണ്ടി, വഫഖിഹി സലഫി സാലിഹ് സലഫു സാലിഹുകളുടെ കർമ്മമാർഗത്തിന്റെ അടിസ്ഥാനത്തിലും, ഇതെല്ലാം അംറുൻ മശ്റൂൾ. ഇങ്ങനെ സംഘടന സ്ഥാപിക്കുക അതുപോലെ തന്നെ സംഘങ്ങൾ സ്ഥാപിക്കുക എന്നത് മശ്റൂആയ കാര്യമാണ്, ശറഈൽ അംഗീകരിക്കപ്പെട്ടതും മുസ്തഹബ്ബുൻ നല്ലതുമാണ്. വനഫ്ഉഹു അക്ബറു മിൻ നഫ്ഇ ദഅവത്തിൽ ഫർദിയ, ഒറ്റക്കൊറ്റക്കുള്ള ദഅവത്തിനേക്കാൾ വളരെയേറെ ഫലമുള്ളതാകുന്നു ഇത്. ഇത് അന്ന മജാല തനാസുഹു വതഖ്വീമൽ മസീറത്തി وترجيح المصالح في العمل الجماعي امكن وايسرم العمل الفردي. അപ്പോൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിനേക്കാൾ സംഘമായ പ്രവർത്തനത്തിന് പുറേ മെച്ചങ്ങൾ ഉണ്ടെന്നും അതിന് തെളിവുകൾ വമിനൽ അദില്ലത്തി അലാ മാ ദഹബന ഇലൈഹി എന്ന് പറഞ്ഞിട്ട് ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചിട്ട് അവർ സമർത്ഥിക്കാണ്. വനറ വീണ്ടും അവർ പറയുന്നു അന്ന ഇഖാമത്ത ജമാഅത്തിൻ സലഫിയത്തിൻ വാലിഹത്തിൽ അഹ്ദാഫ് ഇന്നമാ ഹുവ വസീലത്തുൻ ലിഖിദ്മത്തി ദീൻ. വ്യക്തമായ ലക്ഷ്യങ്ങളോട് കൂടിയ ഒരു സലഫി സംഘടന സ്ഥാപിക്കുക എന്നത് ദീനിനെ സേവനം ചെയ്യുന്നതിനുള്ളൊരു മാർഗമാണ്. വലഅമൽ അലാ റിആയത്തി മസാലിഹിൽ മുസ്ലിമീൻ,
അതുപോലെ തന്നെ മുസ്ലിമീങ്ങളെ പൊതുനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ളതും വതഖദീമിൽ ഖൈരി ലഹും മുസ്ലിമീങ്ങൾക്ക് നന്മ സമർപ്പിക്കുവാനും വലൈസ ദാലിക മിനൽ ഹിസ്ബിയത്തിൽ ലതീന അശറഉ അൻഹാ ശർഇ വിരോധിച്ച കച്ചിത്വത്തിൽ പെട്ടതല്ല ഇത് ഹിസ്ബിയത്ത് പാടില്ല കച്ചിത്വം പാടില്ല എന്ന് ശർഇ പറഞ്ഞിട്ടുണ്ട് ഈ സംഘടന ഇങ്ങനത്തെ സംഘടന സലഫി സംഘടനകൾ ഉണ്ടാക്കൽ ഒരിക്കലും ഹിസ്ബിയത്തല്ല ബൽനറ അന്ന ദാലിക മിനൽ വസായിലിൽ മുയസ്സറത്തി ലിഖിദ്മത്തി ദീൻ ദീനിനെ സേവിക്കുന്നതിന് എളുപ്പമായ മാർഗങ്ങളിൽ പെട്ടതാണ് ഇത് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നു വനശ്രീ ദീനിനെ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയും വൽ ഖിയാം ബി വാജിബിൽ അംരി ബിൽ മാറൂഫ് വന്നഹ്യ അനിൽ മുൻകർ വഖാസത്തൻ ഫിൽ ബുൽദാനി ലത്തി അഹ്മലത്ത് ഹാദിഹിൽ ഫരീള നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്ന നിർബന്ധ ബാധ്യത അത് നിർവഹിക്കുവാൻ പ്രത്യേകിച്ചും ഇങ്ങനെ ഈ ഫരീളത്തിന് ഈ നിർബന്ധ ബാധ്യത അവഗണിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഇത് ഞാൻ വായിച്ചെന്തിനാണെന്ന് ചോദിച്ചാൽ ജമിയത്ത് ഉത്രാസിൽ ഇസ്ലാമിയുടെ ഈ മൻഹജ് ഈ പറഞ്ഞ പണ്ഡിതന്മാർ അംഗീകരിക്കുകയും ഒരിക്കലും തന്നെ സംഘടനയുണ്ടാക്കുക എന്നത് ഹിസ്ബിയത്തല്ലെന്നും ദീനിയായ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുവാൻ ഇത്തരം സംഘടനകൾ സ്ഥാപിച്ച് നടത്തുന്നത് ശരിയാണെന്നും ഇവർ അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇതാണ് അവരിത് പുറത്തിറക്കാൻ തന്നെയുള്ള കാരണം ഈ പുസ്തകത്തിൽ അവരുടെ എല്ലാ നിലപാടുകളും വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് നമുക്കത് വായിച്ചു നോക്കാം അറബി അറിയുന്ന ആളുകൾക്ക് അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകാവുന്ന കാര്യമാണ് അതുപോലെ തന്നെ സുഡാനിലെ ജമിയത്ത് ജമാഅത്ത് അൻസാർ സുന്ന എന്ന സംഘടനയെ സംബന്ധിച്ച് ഷെയ്ഖ് ഇബ്നുബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം കൊടുത്ത മറുപടി ഷെയ്ഖ് അബ്ദുള്ള സബത്തിൻ്റെ ഹുക്മുൽ അമലുൽ ജമാഇ പൊതു പ്രവർത്തനത്തിൻ്റെ ഇസ്ലാമിൽ സംഘടിത പ്രവർത്തനത്തിൻ്റെ വിധി എന്ന് പറയുന്ന പുസ്തകം ഈ പുസ്തകത്തെക്കുറിച്ചും അബ്ദുള്ള സബത്ത് ആരാ അയാളൊരു ബിസിനസ്സുകാരനല്ലേ എന്നൊക്കെ പറയുന്ന ആളുടെ ശരിയാണ് അദ്ദേഹം ആരും ആകട്ടെ പക്ഷേ ഈ പുസ്തകം ജമിയത്ത് ശരിഅ ആണ് കുവൈത്തിൽ നിന്ന് പുറത്തിറക്കിയിട്ടുള്ളത് മാത്രമല്ല ഖറഅഹു വജാദഹു ഫളീലത്തു ശൈഖ് സാലി ഇബ്നു ഫൗസാൻ ഇബ്നു അബ്ദുള്ള അൽ ഫൗസാൻ ഉലൂ ഹയ്യത്തി കിബാൻ ഉലമാ ബിൽ മംലകത്തിൽ അറബിയത്തി സൗദിയ സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിത സമിതിയിലെ അംഗമായ ഷെയ്ഖ് സാലിഹുൽ ഫൗസാന്റെ അദ്ദേഹം ഇത് വായിച്ച് കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടാണ് അവരിത് പുറത്തിറക്കിയിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയ കത്ത് ഇതിന്റെ മുഖവരിയിൽ കാണാം ഫഖദ് തലഅത്തു അലാ കിതാബി ഹുക്മിൽ അമലിൽ ജമാഇ ഫിൽ ഇസ്ലാം ലി മുഅല്ലിഫി ഷെയ്ഖ് അബ്ദുല്ലാഹി ബിൻ ഖലഫ് അസ്സബത് ഞാൻ ഈ പുസ്തകം വായിച്ചു ഇസ്ലാമിൽ സംഘടിത പ്രവർത്തനത്തിന്റെ വിധി എന്ന ഈ പുസ്തകം ഞാൻ വായിച്ചു ഫവജത്തുഹു ജയ്യിദം ഫീ മൗദുഇഹി അത് അതിന്റെ വിഷയത്തിൽ വളരെ നല്ലതായി എനിക്ക് തോന്നി മുവല്ലിഹൻ ലികതീരിൻ മിൻ മശാകിലി ലത്തി തറൂജു ഫി സാഹത്ത് ഫി ഹാദ സമാൻ ഈ കാലഘട്ടത്തിൽ ഈ മേഖലയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരുപാട് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങൾ ഇതിൽ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട് ഫജസാഉല്ലാഹു ഖൈറ അള്ളാഹു ഇതിൻ്റെ ലേഖ ഇത് എഴുതിയ ഗ്രന്ഥകാരന് പ്രതിഫലം നൽകുക നന്മ പ്രതിഫലം നൽകട്ടെ വനഫ ബി മജ്ഹൂദിഹി അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് പ്രയോജനം ഉണ്ടാകട്ടെ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് സാലിഹ് ബിൻ ഫൗസാൻ ബിൻ അബ്ദുല്ലാ അൽ ഫൗസാൻ 11/11/1421 കണ്ടോ എന്നിട്ട് ഈ ജമിയത്ത് ശരിയ അവർ കുവൈത്തിൽ നിന്നും ഈ പുസ്തകം പുറത്തിറക്കിയപ്പോൾ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഈ ഫത്വ അതിൽ അവരെടുത്തു കൊടുത്തിട്ടുണ്ട് ജമാഅത്ത് അൻസാർ സുന്നത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്നത് സുഡാനിലും അതുപോലെ തന്നെ മിസ്രിലുമൊക്കെ നമ്മളെപ്പോലെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സലഫി സംഘടനകളാണ് അതിനെ സംബന്ധിച്ച് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലില്ലാ വഅലാ ആലി വസ്ഹാബി വഹമനി ഹതദാ ബിഹുദ അമ്മാ ബാദ് فإن جماعة أنصار سنة المحمدية في السودان معروفة لدي من دهر طويل جماعة أنصار سنة المحمدية എന്ന സംഘടന സുഡാനിൽ പ്രവർത്തിക്കുന്നത് വളരെ കാലം മുതൽ തന്നെ അറിയപ്പെട്ടതാണ് ഞങ്ങൾക്ക് من عشرات السنين പതിറ്റാണ്ടുകളായി وهي مشكورة العمل مشكورة السيرة فيما علم وفيما ثبت عندي ഞാൻ അറിഞ്ഞിടത്തോളം എൻ്റെ അടുക്കൽ കിട്ടിയ വിവരത്തിനനുസരിച്ചും വളരെ നല്ല പ്രവർത്തനം സ്തുത്യർഹമായ പ്രവർത്തനം നിർവഹിക്കുന്നവരാകുന്നു അവർ ونسال الله ان يضاعف مثوبتها ويؤيدها من كل خير وينفع بجهود المسلمين في السودان وغيره السودان ومدلات സ്ഥലത്തുമൊക്കെ അവരെ പ്രവർത്തനം കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഗുണം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് പ്രതിഫലം നൽകുവാൻ നമ്മൾ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വ്യക്തമായ ജമാഅത്ത് അൻസാർ സുന്നയെ പ്രശംസിച്ചുകൊണ്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ് ولا شك ان جماعه انصار السنه في السودان وجماعه انصار السنه في مصر لهما اثار عظيمه في الخير وفي توجيه الناس الخير والى العقيده السلفيه സുഡാനിൽ ആകട്ടെ മിസ്റിൽ ആകട്ടെ അൻസാർ സുന്ന എന്ന് പറയുന്ന ഈ സംഘടന അവർക്ക് വളരെ മഹതായ പല അസറുകളും പ്രതികരണങ്ങളും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് നന്മയുടെ കാര്യത്തിൽ അതുപോലെ തന്നെ മുസ്ലിമീങ്ങളെ നന്മയിലേക്ക് വഴി കാണിക്കുന്നതിലും സലഫി അഖീദയിലേക്ക് തിരിച്ചുവിടുന്നതിലും അവർക്ക് ധാരാളം പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു ഫലാശക്ക ഇന്ത്യ അന്നഹാദിൽ ജമാഅത്ത ജമാഅത്തും തയ്യബത്തും മുഫീദത്തും നാഫിഅ
ഇത് നല്ല സംഘടനയാണ്, ഉപകാരമുള്ളതാണ്, അത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന സംഘടനയാണ്. വലഹ ആസാറുൻ അലീമത്തുൻ ഫീ തൗജീഹിൽ ആമ്മ ഇലൽ ഖൈർ വതഹദി الناس മിന ശിർക് ബില്ലാ വദഅവതു മിലാ തൗഹീദില്ലാഹി വഇലാ ഇത്തിബാഇ സുന്ന വൽ ഹദർ മിനൽ ബിദഅ നസ്അലുല്ലാഹ അൻ യസീദഹും മിന തൗഫീഖ് വൽ ഹിദായ. ജനങ്ങൾക്ക് ശിർക് ബിദഅത്തുകളെ സംബന്ധിച്ച് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിലും അതുപോലെ പൊതുജനത്തെ നന്മയിലേക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതിലും ഇവർക്ക് വലിയ പ്രവർത്തനങ്ങളുണ്ട് എന്ന് പറഞ്ഞതിനെ പ്രശംസിക്കുകയാണ്. ഇത് ഞാനിവിടെ വായിച്ചെന്തിനാണെന്ന് ചോദിച്ചാൽ, ഷെയ്ഖ് ബിൻബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവരൊക്കെ സംഘടന ബിദഅത്താണെന്ന് പറഞ്ഞവരാണ്, സംഘടനയിൽ പ്രവർത്തിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞവരാണ് എന്ന കുപ്രചരണം ഇവിടെ വല്ലാതെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എത്രയോ ഫത്വകളിലൂടെ നമുക്കത് തെളിയിക്കാൻ സാധിക്കും. ഇതിൽ തന്നെ വേറെ ചില ആളുകൾ പറയുന്നല്ലോ, സംഘടനാപരമായ ചില ചട്ടക്കൂടുകൾ ഉണ്ടാക്കുക, ഇപ്പൊ ഭരണഘടന ഉണ്ടാക്കുക, സർക്കുലർ അയക്കുക, യോഗം കൂടുക, യോഗത്തിന് കോറം തയ്യോ നോക്കുക,